ഇന്ന് മത്തിക്കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ഓയിൽ ചൂടാക്കാനിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉലുവയെല്ലാം നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം ഒന്ന് വാടി വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് എന്ത് ചിക്കൻ കറി മട്ടൻ കറിയും കിട്ടിയാലും മീൻ മുളകിട്ട കറിയുടെ ടേസ്റ്റ് തന്നെയല്ലേ. ചോറ്റ കൂടെ ആയാലും ദോശൻ്റെ എപ്പോഴും തിന്നാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഇട്ട് ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടിയത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ എല്ലാം കൂടി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുഞ്ഞുമത്തി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മത്തിക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. മീനെല്ലാം നല്ലോണം വെന്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്